ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ ലോക്ക്ഡൗണൊക്കെ ഇച്ചിരി ഒന്ന് ഭേദമായി വരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ നമുക്ക് ഈ ഒരു കോവിഡും ഒക്കെ ആയതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് ഈ ചുമയും അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു പേടിയാണ്. അപ്പോൾ നല്ലൊരു ചുമയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു ടിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ചുമയ്ക്കുള്ള ഒരു മരുന്ന് നമുക്ക് ഒരു വീട്ടിലുണ്ടാക്കാവുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് നമുക്കൊരു മരുന്നുണ്ടാക്കിയാലോ? ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് നല്ല കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത ഇഞ്ചിയാണ്. ഇതൊരു 150 ഗ്രാം ഉണ്ട്. 150 ഗ്രാം എന്ന് പറയുമ്പോഴേക്കും നമുക്കതിൻ്റെ അളവ് അറിയണമെങ്കിൽ ഇതാണ് 50 ഗ്രാം. ഇതുപോലത്തെ ഒരു 3 കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ഇതിനകത്തേക്ക് എടുത്തേക്കുന്നത്. ഏതാണ്ട് ഈ ഒരു വലുപ്പത്തിലുള്ളത്. അപ്പോൾ ഇതുപോലത്തെ 3. ഇത് നമുക്ക് എന്ത് ചെയ്യണം? നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരണം. നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ട് അതിനെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരയാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് തളിച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് വെച്ചിട്ട് നന്നായിട്ടിത് അരിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഇഞ്ചി അരച്ച് നല്ല പേസ്റ്റാക്കി അതിൻ്റെ ജ്യൂസ് എടുത്തതാണിത്. ഇപ്പോൾ ഇഞ്ചിയുടെ നീരായത്. അപ്പോൾ നിങ്ങൾക്കിത് ഇതിങ്ങനെ അരിപ്പയിൽ അരയ്ക്കാതെ ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പിള്ളേർക്കൊക്കെ പ്രത്യേകിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ അരിക്കുവാണെങ്കിൽ അവർക്ക് അതിൻ്റെ ആ ഒരു നാരെല്ലാം ഇങ്ങനെ വായിൽ തട്ടി ബുദ്ധിമുട്ടുണ്ടാകില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഇഞ്ചിയുടെ ഈ നീരിനകത്തേക്ക് നമ്മൾ ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. എൻ്റെ കയ്യിൽ ½ ടീസ്പൂണിൻ്റെ സ്പൂണുണ്ട്. അപ്പോൾ അതിനൊരു ½ ടീസ്പൂൺ കുരുമുളക് പൊടി ഈ ഇഞ്ചിയുടെ നീരിലേക്ക് ചേർക്കാം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും സെയിം അതുപോലെ തന്നെ ½ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര പാനി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗള് ഇവിടെ എടുത്ത് ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒരു 7 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ ഈ ടേബിൾ സ്പൂൺ 7 ടേബിൾ സ്പൂൺ അളന്ന് വെച്ചതാണ്. അപ്പോൾ പഞ്ചസാര നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് പിന്നെ ഇതിന് 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കാം. എന്നിട്ട് നമ്മൾ അടുപ്പ് ഓണാക്കി ഇവിടെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് പഞ്ചസാര അലുക്കുന്നോടും വരെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ പഞ്ചസാര എല്ലാം നന്നായിട്ട് അലുത്ത് വരുന്നിട്ടുണ്ട്. എന്നാലും നമ്മളിത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാതെ. അപ്പം നന്നായിട്ട് ഇതെല്ലാം നന്നായി പാനി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ച് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഇഞ്ചിയുടെ നീരും ഇതെല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാം. ചേർത്തിട്ട് പിന്നെ നമ്മളിത് കുറച്ചൊന്ന് പറ്റുന്നോണം തീ കൂട്ടി വെക്കാം. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. അത് കുറച്ചും കൂടി ഒന്ന് കുറുകണം. അപ്പം നമുക്കിനി കുറച്ചുകൂടി അത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നന്നായിട്ട് ഒരു തിക്ക് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ആയോ എന്ന് അറിയുന്നതെന്നുള്ളത് ആണ് ഇനി അടുത്ത ഒരു ഇത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സിലിങ്ങനെ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു തുള്ളി നമ്മൾ ഇതിനകത്തേക്ക് ഈ ഗ്ലാസ്സിലെ വെള്ളത്തിനകത്തേക്ക് ഒഴിച്ച് നോക്കുക. കണ്ടോ? അപ്പോൾ ഇത് ആയിട്ടില്ല. കാരണം ഇത് അടിയിൽ കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ എന്ത് ചെയ്യണം? ഈ വെള്ളത്തിലേക്ക് ഒഴിക്കുമ്പോഴേക്കും അത് താഴെ പോയി നന്നായിട്ടൊരു ഒരൊറ്റൊരു തുള്ളിയായിട്ട് അവിടെ വീഴണം. അപ്പോൾ കുറച്ചും കൂടെ ഏതാണ്ടാകാറായിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റും കൂടെ നമ്മളൊന്ന് ഇളക്കേണ്ടത്. ഞാനിത് കുറച്ച് വെച്ച് 2 മിനിറ്റ് കൂടെ ഇറക്കി. അപ്പോൾ നന്നായിട്ട് നമുക്കിത് കാണാം. നമുക്കൊന്നുകൂടെ നോക്കാം ഇതായിട്ടുണ്ടോയെന്ന്. വെള്ളത്തിനകത്തേക്ക് നമ്മളിങ്ങനെ ഇട്ട് ഒഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തുള്ളിയായിട്ട് അതിങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കതിങ്ങനെ തോണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് അത് കിട്ടുന്ന പോലെ ഇരിക്കുന്നത്. ഉരുണ്ടിങ്ങനെ നല്ലൊരു ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള സമയം. അപ്പോൾ നമുക്കിനി ഇത് ഓഫാക്കാം. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സിലിക്കോൺ മോൾഡാണ്. ഇത് നമുക്കിത് ഓവനിൽ വെച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു ഇതാണ്. അപ്പം ഞാൻ ആ ഒരു മോൾഡിലേക്ക് ഇത് നമ്മളുണ്ടാക്കിയ ആ ഒരു ചുമയുടെ ആ ഒരു ടാബ്ലറ്റ് പോലെ നമുക്കത് ഈ ഒരു ഷേപ്പിലായി കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സിലിക്കോൺ മോൾഡ് ഇല്ലെങ്കിൽ സാധാരണ ഇങ്ങനത്തെ സ്റ്റീൽ പ്ലേറ്റ് എല്ലാവരും വീട്ടിലുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ഇച്ചിരി ഒരു എണ്ണയൊന്ന് പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് എണ്ണ തൂത്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഉണ്ടാക്കിയ ഒരു ഇത് നമുക്കിതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ അതിന് പ്രത്യേക ഒരു ഷേപ്പ് ഒന്നും വരികയില്ല. നമുക്കത് തണുത്ത് കഴിയുമ്പോഴേക്കും നമുക്കിങ്ങനെ അത് തല്ലി പൊട്ടിച്ചെടുക്കണം.
ഇപ്പോൾ ഷേപ്പിലൊന്നും അത്ര വലിയൊരു കാര്യമുള്ള കാര്യമല്ല. ഇപ്പം നമ്മളിതിങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ പരത്താനോ ആക്കാനോ ഒന്നും പാടില്ല. ജസ്റ്റ് അവിടെ ഇരിക്കട്ടെ എന്ന് വെക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇപ്പോൾ സിലിക്കോൺ മോൾഡ് അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ എന്തെങ്കിലും മോൾഡ് ഉള്ളവർ അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു സ്പൂണിൽ കോരി നമ്മളിതിങ്ങനെ ഒഴിക്കുക. അപ്പോൾ ഞാൻ ഈ സിലിക്കോൺ മോൾഡിലേക്ക് ഇതെല്ലാം ഒഴിച്ച് വെച്ചു. ബാക്കി പ്ലേറ്റിൽ കുറച്ച് ആദ്യം ഒഴിച്ചായിരുന്നല്ലോ. അതുകൂടാതെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്ന ഞാനൊരു വേറൊരു പ്ലേറ്റിലേക്കും കൂടി ഇച്ചിരി എണ്ണ തൂത്തിട്ട് ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്കിതിങ്ങനെ ഒരു ഷീറ്റായിട്ട് വരുമ്പോൾ നമുക്കത് പൊട്ടിച്ചെടുത്ത് നമുക്കതിങ്ങനെ ഒരു കുപ്പിയിലിട്ട് വെച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പം നമ്മൾ ഇതുണ്ടാക്കിയ ചുമയ്ക്ക് വേണ്ടിയിട്ടുള്ള വീട്ടിലുണ്ടാക്കിയ മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ സിലിക്കോൺ മോൾഡിലേക്ക് നമ്മൾ എടുത്തു വെച്ചായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മളിനി ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പുറത്തേക്ക് വരും. ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി ഇതെല്ലാം ഇങ്ങനെ നമ്മളെല്ലാം ഇങ്ങനെ അടത്തിയെടുക്കാം. പിന്നെ ആ പ്ലേറ്റിലുണ്ടാക്കിയത് അതുപോലെ തന്നെ അതിങ്ങനെ പ്ലേറ്റിൽ നിന്ന് ഇളക്കിയിട്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒടിച്ചിട്ട് ഒരു കുപ്പിയുടെ ബോട്ടിലിട്ടിട്ട് ചില്ലിൻ്റെ ഒരു ബോട്ടിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ കുത്തിയുള്ള ചുമയൊക്കെ ചുമയ്ക്കുമ്പോഴേക്കും അല്ലെങ്കിൽ രാത്രി നമ്മൾ ചിലപ്പോൾ വെള്ളം കുടിച്ചാലും ചില സമയത്ത് ഈ ചുമ ഇങ്ങനെ എന്നാൽ ഒരു ഡ്രൈ കഫ് അതിനൊക്കെ ഒത്തിരി നല്ലൊരു മരുന്നാണിത്. അപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയത് നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.